കൊമ്പൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ തൃശൂർ പൂരത്തിന് എഴുന്നള്ളിക്കും. കുറ്റൂർ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി പൂര ദിവസം രാമൻ വടക്കുന്നാഥ സന്നിധിയിലെത്തും. പൂരത്തലേന്ന് തെക്കേ ഗോപുര നട തുറക്കുന്ന പൂരം വിളംബരത്തെ ജനകീയമാക്കിയത് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണ്. 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് രാമൻ പൂരത്തിനെത്തുന്നത്. നിഖിൽ ഡേവിസിന്റെ റിപ്പോർട്ടിലേക്ക്. 3 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ തൃശൂർ പൂര നഗരത്തിലേക്ക് എത്തുകയാണ്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി പൂര വിളംബരത്തിനല്ല വരവ്. പൂര ദിവസം കുറ്റൂർ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പുമായി വടക്കുന്നാഥന്റെ സന്നിധിയിൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എത്തുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള കൊമ്പനാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. രാമനോടുള്ള സ്നേഹം ഒരുപക്ഷെ നമുക്ക് പറയുകയാണെങ്കിൽ പൂര വിളംബര ചടങ്ങ് ഇത്രയും ജനകീയമാക്കിയതിൽ രാമന്റെ പങ്ക് വലുതാണല്ലേ? അതിൻ്റെ സെലിബ്രിറ്റിയാണ്, അതായത് ആനയുടെ സെലിബ്രിറ്റി. ഇപ്പം നമ്മളൊരു എന്തൊരു സംഭവത്തിന് അതിന് വരുന്ന ആളുകളുടെ സ്റ്റാർഡും സെലിബ്രിറ്റിയും ആ പരിപാടി വലുതാക്കും എന്നുള്ളത് കൊണ്ട് ആയി. എന്ത് തന്നെയായാലും ഏത് ആന തുടർന്നാലും ചടങ്ങുകൾ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദിവസമാണ്. അത് അതിൻ്റെ പൂർണ്ണ അധികാരം ആ അമ്പലങ്ങൾക്ക് തന്നെയാണ്. ആ ദിവസങ്ങൾ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർക്കാണ് ഏത് ആനകൾ ഏത് പരിപാടിക്ക് വിളിക്കണം അല്ലെങ്കിൽ അത് ചടങ്ങ് നടത്തണമെന്ന് തീരുമാനിക്കുന്നത് അവരെ വേണ്ടപ്പെട്ട കമ്മിറ്റികൾ തന്നെയാണ്. ഇത്തവണ തൃശൂർ പൂരത്തിന് അങ്ങനെ ഒരു നിയോഗം രാമന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അതായത് നമ്മൾ ഈ ആനയുടെ കാര്യങ്ങൾ അങ്ങോട്ട് ആരുടെ അടുത്ത് ഇങ്ങനെ ആവശ്യപ്പെടാവുന്ന ദിവസമല്ല. നമ്മളങ്ങനെ കാലങ്ങളായിട്ട് ഇങ്ങോട്ട് തന്നെ അന്വേഷിച്ച് വരുന്ന കമ്മിറ്റിയാണ്. ഈ നെയ്ത്തലക്കാവ് ഉപദേശക സമിതി കയറിയതിന് ശേഷം അവർ നമ്മളെ നേരിട്ട് ബന്ധപ്പെട്ടിരുന്നു. ഇപ്രാവശ്യം നടതുറപ്പ് അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ആലോചിച്ചോളൂ. അപ്പോൾ ഇത് ബന്ധപ്പെടാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിബന്ധനകളും കാര്യങ്ങളും കാരണം എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആനയ്ക്ക് പരിപാടി കമ്പറ്റില്ല. അപ്പോൾ 1 ദിവസത്തെ ഗ്യാപ്പ് വേണം, 2 ദിവസത്തെ ഗ്യാപ്പ് ആവശ്യമുള്ളത് കൊണ്ട് ആ ഗ്യാപ്പുകൾ വിടണമെന്നുകൊണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. തൃശൂർ പൂരത്തിൻ്റെ ദിവസം കുറ്റൂർ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പുമായി രാമനെത്തുമ്പോൾ അത് തൃശൂർ പൂര ദിവസം ആളുകൾ ഏറ്റവും കൂടുതൽ കാണാൻ കൊതിക്കുന്ന ഒരു മുഹൂർത്തം കൂടിയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തൃശൂരിൽ നിന്ന് നിഖിൽ ഡേവിസ്, മനോരമ ന്യൂസ്.